ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാനേ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ലക്ഷങ്ങളുടെ കിളികളെയാണ് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിലും വ്യൂവേഴ്സിലും മാത്രമായിട്ട് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. കഴിഞ്ഞ ആഴ്ച വെച്ചതൊക്കെ ഒരുവിധം സെയിലായിട്ടുണ്ട്. അപ്പോൾ ഇനി വളരെ കുറച്ച് പേരും കൂടി പുതിയത് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ പരിചയപ്പെടുത്താം. അതുപോലെ കഴിഞ്ഞ വീഡിയോ നമ്മൾ കാണിച്ച പെയിൻറ്റഡ് ഫിഞ്ച് ഒരു പേര് ബുക്കിലായിട്ടുണ്ട്, ഒരു പേരുണ്ടോ. അപ്പോൾ ആ പേര് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ നമുക്കൊരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്, അതെന്താണെന്ന് പരിചയപ്പെടുത്താം കേട്ടോ. അതുപോലെ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്താണെന്നുള്ള നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ആ ടോപ്പിക്ക് നമ്മുടെ ഇപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ ഏറ്റവും അനുയോജ്യപരമായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതായത് മഴക്കാല പരിചരണം. മഴക്കാലത്ത് നമ്മുടെ കിളികളെ വളർത്താനുള്ള സിമ്പിളായിട്ടുള്ള കുറച്ച് ടിപ്പുകൾ. പലർക്കും കുറേ ബുദ്ധിമുട്ട് പറയാറുണ്ട് മഴക്കാലത്ത് കിളികളെ വളർത്തുമ്പോൾ. ആ ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിക്കാനുള്ള എളുപ്പവഴികൾ ഞാൻ ചെയ്തുകൊണ്ട് എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പ് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ 90 കൊടുക്കാനായിട്ട് കുറച്ച് കുക്കുമ്പർ എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു ഭയങ്കര ലഹളയാണ്. സൈലൻ്റ് ആയിട്ട് ഇരിക്കുന്നത് നോക്കണ്ട. ഇപ്പം എന്തോ പെട്ടെന്ന് മിണ്ടേണ്ടത് ഇത്ര നേരം ഭയങ്കര ലഹളയായിരുന്നു. അപ്പോൾ ഞാനിവിടെ നനയി കഴിഞ്ഞാൽ പിന്നെയും അവർ കിടന്ന് ലഹള ഉണ്ടാക്കുന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ അത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ടോപ്പിലേക്ക് കാണാം. അതുപോലെ തന്നെ മറ്റ് വെറൈറ്റി ബേഡുകളെയും കിളിക്കുഞ്ഞിൻ്റെ അപ്ഡേഷനൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കോഴിക്കൂട്ടന്മാരെ കണ്ടില്ലേ, ഭയങ്കര ലൗഡായിട്ടിരിക്കണം. ബ്രീഡിംഗ് ഒന്നും ആയിട്ടില്ല കേട്ടോ. അവർ ഭയങ്കര റെസ്റ്റിലാണ്. എങ്ങനെ നോക്കിയിട്ടാവില്ല. അപ്പോഴത്തെ ലാവുണ്ട്, പതുക്കെ ആയാൽ മതി, നിർബന്ധമില്ല. മഴക്കാലൊക്കെയാണ്. അവിടെ നിന്ന് നല്ലോണം വെള്ളം അടിച്ച് കൂട്ടിലേക്ക് വരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഓരോ ഏരിയകളായിട്ട് ഇങ്ങനെ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇവർക്ക് 2 കുറച്ച് കുക്കുമ്പോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇവരുടെ ഈ ലഹള ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് 2 ആളും, മെയിലും ഫീമെയിലും, അതുപോലെ തന്നെ അച്ഛനും അമ്മയും മക്കളും എല്ലാവരും നല്ല ലൗഡ് കാര്യങ്ങളുണ്ട്. കമ്പിട്ട് കെട്ടിരിക്കുക കേട്ടോ. പിന്നെ ഇവരുടെ മെയിൻ പരിപാടി ഇപ്പോൾ ഡോറ് തുറന്ന് പോകാന്നുള്ളതാണ്. അപ്പോൾ അവരെ ഇപ്പോൾ കണ്ട കമ്പിട്ട് കെട്ടിയാനിവിടെ, അല്ലാണ്ട് വേറെ മാർഗമില്ല. കുട്ടികൾ തുറന്നു പോവാണ്. അപ്പോൾ ഇതാണ് കൊണുകൾക്കുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ആഫ്രിക്കൻ ലോബിൻ്റെ കുട്ടിയുടെ കാര്യം നമുക്ക് കുറച്ച് ലോസ് ഉണ്ടായിട്ടാ. അതായത് നമ്മുടെ എഗ്ഗുകൾ കുറച്ച് വിരിഞ്ഞില്ല. കണ്ട, കുറച്ച് എഗ്ഗ് ഞാൻ കളഞ്ഞു. ബാക്കി ഞാൻ എഗ്ഗാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും വിരിഞ്ഞില്ല. ഇതൊക്കെ നമുക്ക് നഷ്ടങ്ങളാണ് കേട്ടോ. നമ്മൾ കുറേ കാലമായി നോക്കിക്കൊണ്ടിരുന്ന പെടുകയാണ്. അപ്പോൾ അതിന് അത് മിസ്സായി. അപ്പോൾ ഇനി ഇവിടെ 2 കുട്ടികളെ ഉണ്ടായുള്ളൂ, കൂടുതലുണ്ടായില്ല. അപ്പോൾ ആ കുട്ടികളെ ഏതാണെന്നുള്ളത് ഞാനിപ്പോൾ ഈ മൊബൈൽ വഴി കാണിച്ചു തരാം. ഭയങ്കര അഗ്രസീവാണ് ഫീമെയിൽ ബേർഡ്. കുത്തി പൊളിക്കുകയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ വീഡിയോയിലൊക്കെ. അപ്പോൾ മൊബൈൽ വഴി നോക്കാൻ എളുപ്പം. ഈ കുട്ടികളെ ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഹാൻഡ് ഫീഡിങ് ചിക്കനായിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. കണ്ടാ, എനിക്ക് 2 കുട്ടികൾ വലുതായിട്ടുണ്ട് കേട്ടോ. വേണ്ട, ഒരു കുട്ടി അവിടെ ചെയ്യണ്ട, അടിപൊളി. ആഹാ. അപ്പോൾ അത് ഇതിൻ്റെ ചെറിയ ലെഗിൻ്റെ ഇഷ്യൂ കാണിക്കുന്നുണ്ട്. സ്ലൈഡിലേക്ക് എന്ന് പറയും. കാലുകൾ ഇങ്ങനെ വൈഡായിട്ട് വെച്ചാണ്ട. ചെറുതായിട്ട് ഒരെണ്ണത്തിൽ അധികം കാണിക്കുന്നുണ്ട്. ഈ ഫസ്റ്റ് ഇങ്ങനെ കിളിക്കുട്ടിക്ക് കാലിലേക്ക് ഇങ്ങനെ ആ നെറ്റ് വെക്കുന്നതിന് മുമ്പ് ഉണ്ടായ പ്രശ്നമാണ്. അത് വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കണമായിരുന്നു. നെക്സ്റ്റ് മീറ്റിൽ നമ്മളൊരു 3-4 വട്ടം റീഫിൽ ചെയ്ത് കൊടുത്തു. പക്ഷേ ആ സമയത്ത് ആ നെക്സ്റ്റ് മീറ്റിൽ എടുത്ത് കളഞ്ഞിട്ട് അവർ ഈ പറഞ്ഞ പോലെ കുട്ടികൾ അതിനുള്ളിൽ സ്ലിപ്പായിട്ടേ ലെഗ് അങ്ങനെ വൈഡായി പോയതാണ്. വേറെ ഇഷ്ടമൊന്നുമില്ല. കാലിനൊന്നും കുറച്ചൊന്നും ഇങ്ങനെ വൈഡായിട്ടിരിക്കും. ഇപ്പം ഇങ്ങനെ ഇങ്ങനെ കാലൊന്നും ഇങ്ങനെയാവും. ആദ്യ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതുപോലെ എന്താ പറയുക, ഇതാണ് നമ്മുടെ ആഫ്രിക്കൻ ലോബിയുടെ വിശേഷം. ആ 2 കുട്ടികളെയും ഞാൻ ഹാൻഡ് ഫീഡായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഞാൻ ഇതുവരെ ഹാൻഡ് ഫീഡ് ചെയ്ത് തുടങ്ങിയിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞോളൂ, നമുക്ക് തരാം. വലിയ പൈസയ്ക്കൊന്നുമില്ല, ചെറിയ പൈസയ്ക്ക്. കാരണം നമ്മുടെ സ്വന്തം കുട്ടികളാണ്. പിന്നെന്താ, ഇവിടെ സ്റ്റോക്ക് വെക്കാൻ അധികം സ്ഥലമില്ലാത്ത കാരണം കൊണ്ട് നമ്മൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അവിടെ ഒരു ആഫ്രിക്കൻ ലോബിൻ്റെ എഗ്ഗ് കംപ്ലീറ്റ് റിസൾട്ടില്ലാതെ പോയിട്ട് അവർ വാടിയിരിക്കലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിലും റിസൾട്ട് തീരില്ലാണ്ടേ ഉണ്ടായിരുന്ന റിസൾട്ടൊക്കെ കെട്ടുപോയി. അതിൽ അവിടെ നിന്ന് മഴ അടിച്ചിട്ടേ വെള്ളം കൂട്ടിൽ കയറിയിട്ട് ആകെ നാശകോശമായി. കൂടൊക്കെ നീക്കി വെച്ചിരുന്നു, പക്ഷേ കാര്യം ഉണ്ടായില്ല. അപ്പോൾ അതിന് ചെയ്ത ആദ്യത്തെ പ്രതിവിധി എന്ന് പറയുന്നത് എന്താ, നമ്മുടെ നെറ്റ് കെട്ടി. ഈ ഷെയ്ഡ് നെറ്റ് അടിച്ചപ്പോൾ വെള്ളം വരൽ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഭയങ്കര കാറ്റാ, രക്ഷയില്ല. അപ്പോൾ ഇതാണ് മറ്റ് വിശേഷങ്ങൾ. മഴക്കാലത്തെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വെള്ളം നമ്മുടെ കൂടുകളുടെ ഉള്ളിലേക്ക് വരാതിരിക്കാൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും അധികം ചെയ്യേണ്ട കാര്യം. ഇപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ തൊട്ടപ്പുറത്ത് പാടം, കുളം ഒക്കെയാണ്. അത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ നെറ്റ് അടിച്ചിട്ടുണ്ട്. ഇത് ഈ ഹൈറ്റിൽ വേണം. മുകളിലേക്ക് അവിടെ പുറത്തുനിന്ന് ഓൾറെഡി മുമ്പേ അടിച്ചിട്ടുള്ളതാണ്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ മുകളിൽ നിന്നുള്ള വെള്ളം മൊത്തമായിട്ട് വരാണ്ടിരിക്കാൻ. ഈ നെറ്റ് കിട്ടില്ല എന്നുണ്ടെങ്കിൽ വെള്ളം നാട്ടറച്ചിട്ട് അറ്റം വരെ വെള്ളം എത്തും. അത്രയും ഹൈറ്റിലേക്ക് വെള്ളം ഇങ്ങനെ മുകളിൽ നിന്ന് അടിച്ച് വെള്ളം വീഴും. അപ്പോൾ വെച്ചാൽ നമ്മുടെ നെറ്റിനും കേടാണ്. ഫ്ലോറിൽ വെള്ളമാവും, കിളിക്കൂട്ടിലേക്ക് വെള്ളമാവും, കിളികളുടെ മെത്ത് വെള്ളവും, തീറ്റയിൽ വെള്ളമാവും. അതിനാകെ ബുദ്ധിമുട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഞാൻ നെറ്റ് അങ്ങനെ മുകളിൽ കെട്ടിയത്. അപ്പോൾ കാറ്റത്തൊക്കെ ഇവിടെ ചെറുതായിട്ട് കീറിയിട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ ഏകദേശം 1-2 വർഷം പറയുന്നത് കെട്ടിയിട്ട്. ഇതിപ്പോൾ ഞാനൊരു കഴിഞ്ഞ ആഴ്ച കെട്ടിയത്. ആ നല്ല മഴ തുടങ്ങിയപ്പോൾ ഞാൻ കെട്ടിയതാണ്. പുതിയ നെറ്റ് വാങ്ങി അങ്ങനെ കെട്ടിയിട്ടുള്ളതാണ്. ഇതിങ്ങനെ ഡെൽ ഷേപ്പാണ് കെട്ടിയിട്ടുള്ളത്. പിന്നെ കുറച്ച് വീണ്ടും കെട്ടാനായിട്ട്
അത് നമ്മൾ ഈ വെള്ളം ഏത് ഭാഗത്തൂടെ വരുന്നു എന്ന് നോക്കിയിട്ടാണ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയയാണ് ഏറ്റവും കൂടുതൽ വെള്ളം വരുന്ന ഒരു ഏരിയ ഉള്ളിൽ. ആ സൈഡിൽ നിന്ന് അധികം കാര്യമായിട്ട് വരുന്നില്ല. ഇവിടെ തന്നെയാണ് ഈ കിഴക്കൻ പടിഞ്ഞാറ് വാലിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കാറ്റടിച്ച് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെ ഒഴിവാക്കാന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം, ഈ വെള്ളം കൂടിനുള്ളിലേക്ക് വരിക എന്നുള്ളത്. അപ്പോൾ അതിന് പ്രതിവിധി പറയുന്നത് ഇങ്ങനത്തെ നെറ്റ് കെട്ടുകയോ അതല്ലാതെ നിങ്ങൾ മറ്റ് ഷീറ്റുകൾ വെച്ച് അടയ്ക്കുകയോ അതിനെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ മാത്രം ആണ് ഇതിനുള്ള പ്രതിവിധിയുള്ളൂ. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ടേൺ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ആ ബാക്കിൽ വലിയ ഷീറ്റ് ഓറഞ്ച് കളറിൽ ടെറസ് മൊത്തം കവർ ചെയ്യുന്ന ഏരിയ ആണ് അത്. കണ്ട ആ ഒരു നെറ്റ് നമ്മുടെ മെയിൻ ടെറസിൻ്റെ ഏരിയയാണ്. ആ ടെറസിൻ്റെ ഏരിയയിലേക്ക് വെള്ളം അടിച്ച് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തിട്ടുള്ള ഷീറ്റാണ്. മുമ്പ് ഫുൾ ഉണ്ടായിരുന്നു ഈ ടെറസ് എടുക്കുന്നതിന് മുമ്പ്. ഈ ടെറസ് എടുത്തപ്പോൾ പിന്നെ ആ ഭാഗം കട്ട് ചെയ്ത് അവിടെ മാത്രം നിർത്തി. ഇതാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ, എല്ലാ കളികളും ഭയങ്കര ലൗഡാണ്. നല്ലൊരു അന്തരീക്ഷം, നല്ലൊരു കാലാവസ്ഥയാണ്. ഈ തണുപ്പ് മാറി കുറച്ച് വെയിൽ പിടിച്ചിട്ടുണ്ടെന്ന് രാവിലെ ചെറുതാനും മഴ പെയ്തെങ്കിലും ഇപ്പം നല്ല വെയിലായി. അപ്പോൾ കിളികളൊക്കെ നല്ല ആക്റ്റീവായിട്ട് നിൽക്കണേ. പിന്നെ ചെയ്യേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേജ് ട്രൈ ഒക്കെ പരമാവധി ഡ്രൈ ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. കണ്ട ഫുൾ ഡ്രൈ ആണ്, ഇതിൽ വെള്ളമൊന്നുമില്ല. കാസ്റ്റും തീറ്റ വേസ്റ്റൊക്കെയാണ്, പക്ഷെ എന്നാലും ഡ്രൈ ആയിട്ടിരിക്കണേ. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് വെള്ളമോ നനവോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ വെള്ളം നനവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ കൂടി വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, 2-3 ദിവസം കൊണ്ട് തന്നെ അതിലാകെ ചീഞ്ഞളിഞ്ഞ് സ്മെല്ല് വരാനും അതുപോലെ തന്നെ ബാക്ടീരിയൽ ഫംഗലൊക്കെ ഇൻഫെക്ഷൻസ് വരാനും ഒക്കെ സാധ്യത കൂടുതലാണ്. ഇതൊക്കെ നമ്മുടെ കിളികളെയും ബാധിക്കാനുള്ള സാധ്യതകൾ 90% ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ പരമാവധി ശ്രമിക്കുക. അതായത് വെറ്റ്നസ് കുറയ്ക്കാൻ ശ്രമിക്കുക. കേജിനായാലും ട്രയറിലായാലും ആ ഒരു പരിപാടി പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കിളികൾ മൂടി പുതച്ചിരിക്കുന്നുണ്ടാവും. അങ്ങനെ പുതച്ചിരിക്കുന്ന കിളികൾ എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ കാര്യങ്ങളുണ്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ തണുപ്പിൻ്റെ ഭയങ്കരമായ തണുപ്പിൻ്റെ അവസ്ഥ കൊണ്ടൊക്കെ ആയിരിക്കാം കൂടുതലുണ്ടാവും. അപ്പോൾ ആഫ്രിക്കയിലെ ബേർഡ് ആയിക്കോട്ടെ, മറ്റ് വെറൈറ്റി ബേഡുകളായിക്കോട്ടെ, ഫിഞ്ചസുകൾക്ക് പ്രത്യേകിച്ച് തണുപ്പടിച്ച് ചില സമയങ്ങളിൽ ചെറുതായിട്ട് ചില വെറൈറ്റികൾക്ക് അല്ലെങ്കിൽ എന്താ പറയുക ഇച്ചിരി ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞ ബേഡുകൾക്ക്, പൊതുവേ ഉള്ള ബേഡിന് അതേ കാറ്റഗറി ബേഡിനെ ചിലപ്പോൾ നല്ല ഇമ്മ്യൂണിറ്റിയുള്ള ബേഡിൻ്റെ ഒരു കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ചില ഇമ്മ്യൂണിറ്റി പവർ വളരെ കുറവായിരിക്കും. ചില തണുപ്പടിക്കുമ്പോൾ തന്നെ അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും. അങ്ങനത്തെ കിളികളെ നമ്മൾ ചൂട് വെച്ച് കൊടുക്കുക. അതായത് ബൾബ് ഇട്ടിട്ടോ UV ലൈറ്റ് ഇട്ടിട്ടോ അല്ലെങ്കിൽ കേജ് ഫുള്ള് കവർ ചെയ്ത് ആ ഹീറ്റ് സോഴ്സ് എന്ന് പറഞ്ഞ സംഭവം അവിടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു 25 to 40 ഡിഗ്രിക്കുള്ളിൽ വരെ ചൂട് കിട്ടാവുന്ന രീതിയിൽ അവരെ സൂക്ഷിക്കാൻ ശ്രമിക്കുക ഈ തണുപ്പ് കാലത്ത്. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റുന്ന കാര്യം വെച്ചാൽ ബൾബ് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ആ ബൾബ് ഞാൻ അവിടെ ഓൾറെഡി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ബൾബ് ഇട്ട് കൊടുത്താലാണ് അവർ ഈ പറഞ്ഞ പോലെ ചുട്ടത്തിരിക്കുകയുള്ളൂ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. നിർഭാഗ്യവശാൽ നമുക്കിപ്പോൾ കറണ്ട് ഇല്ലാത്ത അവസ്ഥയിൽ പോയി. കാരണം ഈ ലൈറ്റൊക്കെ തന്നെ ഇൻവെർട്ടറിൽ പ്ലഗ് പോയിന്റ് വർക്ക് ചെയ്യില്ല. അപ്പോൾ ഞാൻ ഇവിടെ ഓൾറെഡി ബൾബ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഈ കൂടിൻ്റെ ഉള്ളിൽ. ഇത് നമ്മുടെ സാധാരണ ഭാഗ്യം വന്നു, കറണ്ട് വന്നു. കണ്ടാ നല്ല സാധാരണ ഫിലമെന്റ് ബൾബാണ് ഇട്ടത്. ചൂട് ഏറ്റവും കൂടുതൽ പ്രൊവൈഡ് ചെയ്യുന്ന ബൾബുകളിൽ പെടുന്നതായിട്ടാണ് സാധാരണ പണ്ട് കാലങ്ങളിൽ നമ്മുടെ വീടുകളിൽ ഉപയോഗിച്ചിരുന്ന ഫിലമെന്റ് ബൾബ്. ഇത് 40 വോൾട്ടിൻ്റെ ബൾബാണ്. ഈ 40 വോൾട്ടിൻ്റെ ബൾബ് ഉണ്ടായി കഴിഞ്ഞാൽ ഈ ഒരു കൂട്ടിലേക്ക് അത്യാവശ്യം കുഴപ്പമില്ല ചൂട് കിട്ടും. ആ പെർസിൻ്റെ അടുത്ത് ഞാൻ വടിയുടെ മുകളിലേക്കാണ് ഞാൻ ബൾബ് എടുത്ത് വെച്ചിരുന്നത്. കിളികൾ ശരീരം പൊള്ളിക്കുന്ന രീതിയിൽ ഒരിക്കലും പോയിട്ട് അതിൻ്റെ അടുത്ത് ഇരിക്കില്ല. അവർക്ക് ആവശ്യമുള്ള ദൂരങ്ങളിൽ അകലങ്ങളിൽ പാലിച്ചുകൊണ്ടാണ് അവർ ഇരിക്കുകയും ചെയ്യുള്ളൂ. ചൂട് വേണമെന്നുള്ള സമയങ്ങളിൽ ആ ബൾബിൻ്റെ അടുത്തേക്ക് വരികയും ചൂട് വേണ്ട സമയങ്ങളിൽ ബൾബിൽ നിന്ന് അകന്നിരിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ ഒരു പേടി പഠിക്കേണ്ട കാര്യമില്ല. പക്ഷേ വേറെ ശ്രദ്ധിക്കേണ്ട വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഓപ്പൺ ആയിട്ടുള്ള ചൈനീസ് കേജാണ്. ഈ ചൈനീസ് കേജിൽ ഈ ഒരു ഏരിയ എനിക്ക് തണുപ്പിനെ കാറ്റ് കുറച്ച് കുറയ്ക്കുന്ന ഒരു ഏരിയ ആയതുകൊണ്ടാണ് ഇവിടെ വെച്ചത്. കാരണം ഇവിടെ ഓൾറെഡി ഗ്ലാസ് ആണ്. അപ്പോൾ ഇവിടെ നിന്ന് കാറ്റ് വരില്ല. അവിടെയും ബാക്ക് സൈഡ് മറച്ചിരിക്കുകയാണ്. പിന്നെ ഈ ഫ്രണ്ട് വശത്തുനിന്നും ഈ സൈഡിൽ നിന്നാണ്, ഈ 2 സൈഡിൽ നിന്നും കാറ്റ് വളരെ കുറവുള്ള ഒരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഓപ്പൺ ആയിട്ടുള്ള കേജിൽ വെച്ചുകൊണ്ട് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകൾ വരുന്നില്ല ചെടികൾക്ക്. അപ്പോൾ ഞാൻ അത് കവർ ചെയ്തിട്ടില്ല. സാധാരണ നിലയ്ക്ക് നമുക്ക് കാറ്റും കാര്യങ്ങളൊക്കെ അടിക്കുന്ന ഏരിയ ആണെന്നുണ്ടെങ്കിൽ അവിടെ കവർ ചെയ്തിട്ട് വേണം ബൾബ് വെച്ചത്. എന്നാൽ മാത്രമേ ആ ചൂട് അവിടെ നിലനിൽക്കുള്ളൂ. അല്ലാത്ത പക്ഷം ചൂട് വെറുതെ പാഴായി പോകുന്നു. ഇതിൽ അത്യാവശ്യം പാഴായി പോകണ്ടില്ല എന്നല്ല വേണം. പക്ഷേ ആവശ്യാരണം ഇവർക്ക് അടുത്ത് വന്നിരുന്നെങ്കിൽ ചൂട് കിട്ടാനുള്ള സാഹചര്യങ്ങളുണ്ട്. കാറ്റടിച്ച് ചൂട് പോകുന്നില്ല. വളരെ അപൂർവമായിട്ട് വളരെ കുറച്ച് മാത്രമേ അങ്ങനെ നഷ്ടപ്പെടുന്നുള്ളൂ. ബാക്കി എല്ലാവർക്കും കൂടി കിട്ടുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ബൾബ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ വീക്കായിട്ടുള്ള ബൾബുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റും. ആ ബോഡി ടെമ്പറേച്ചർ കുറയാതെ നമുക്ക് എപ്പോഴും അതൊരു സന്തുലിതാവസ്ഥ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റും. ഇതിൽ കുറച്ച് പേര് തന്നെ ചെറുതായിട്ട് വീക്കായിട്ട് ഇന്ന കിളികളുണ്ട് ഉള്ളിൽ. അത് ഈ മഴക്കാലത്ത് ഉഷാറായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബേർഡും നമ്മുടെ സുഹൃത്തിൻ്റെ പടക്കം ഉണ്ട്. അപ്പോൾ അത് മഴക്കാലം പ്രമാണിച്ചും അല്ലാതെയൊക്കെ ആയിട്ട് വയ്യാതെ ഇരിക്കുന്ന കിളികളാണ്. അപ്പോൾ അവരെ കൊണ്ടുവന്ന് ട്രീറ്റ് ചെയ്ത് രക്ഷിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി 3-4 പേരൊക്കെ ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പതുക്കെ മാറ്റും. ഇതാണ് അടുത്തൊരു വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റ് ഇതാ, ഈ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ള പരിപാടി. മഴക്കാലത്ത് ക്ലോസ്ഡ് ആയിട്ടുള്ള ഏരിയ വന്നു കഴിഞ്ഞാൽ തന്നെ കുറേ മാറ്റങ്ങൾ വരും. ഓപ്പൺ ആയിട്ടുള്ള ഏരിയകളിലാണ് ഇങ്ങനത്തെ ഇഷ്യൂസ് ഏറ്റവും കൂടുതൽ കാണാറുള്ളത്. അതുപോലെ മറ്റൊരു കാര്യം ഇവിടെ നോക്കിയാൽ കാണിച്ചു തരാം. ഇതൊക്കെ എഗ് ഫുഡിൻ്റെ ഫീഡറാണ്. കണ്ട ഇതൊക്കെ കാലിയാണ്, ഇതൊന്നുമില്ല. ഇത് രാവിലെ വെച്ച് കൊടുത്തിട്ടുള്ള എഗ് ഫുഡ് ഫീഡറുകളാണ് ഇവിടെ. കണ്ട
ഇത് നെറ്റ് ഫുഡില്ല കാര്യമാണ്. വെറ്റ്നസ്സും ഉണ്ടാവില്ല, എഗ് ഫുഡും ഉണ്ടാവില്ല. അതിന് ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ കിളികൾ നന്നായി കഴിക്കുന്ന കിളികളാണ് എഗ് ഫുഡ്. അതുപോലെ കൂടുതൽ സമയം ഇരിക്കുന്നില്ല, വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കൂടി ഒരു 15-20 മിനിറ്റ് മാക്സിമം ഈ ഒരു കേജിൻ്റെ ഉള്ളിൽ, ഈ ഒരു ഏരിയയിൽ ഇരിക്കുന്ന എൻ്റെ കിളികളെല്ലാം അങ്ങനെ തന്നെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു 15-20 മിനിറ്റിനുള്ളിൽ അവർ എഗ് ഫുഡ് തീർക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൽ മറ്റ് ബാക്ടീരിയൽ ഇൻഫെക്ഷനുകളോ കാര്യങ്ങളോ ഒന്നും വരാൻ സാധ്യതകൾ തീരില്ല. അതിന് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ 15 മിനിറ്റിനുള്ളിൽ അല്ലെങ്കിൽ 20 മിനിറ്റിനുള്ളിൽ കഴിച്ചു തീർക്കുന്നുണ്ട്. മാക്സിമം 1 മണിക്കൂർ. അതിന് അപ്പുറത്തേക്ക് നമുക്ക് ഈ എഗ് ഫുഡോ അല്ലെങ്കിൽ ഇത്തിരി വെറ്റ്നസ് ആയിട്ടുള്ള ഒരു ഭക്ഷ്യപദാർത്ഥം വെക്കാൻ പറ്റില്ല. ഡ്രൈ ആയിട്ടുള്ളത് നമുക്ക് എത്ര നേരം ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ ഇത് വെറ്റ്നസ് കൂടിയായിട്ടുള്ള ഭക്ഷണപദാർത്ഥങ്ങൾ പരമാവധി വേഗം കഴിച്ചു തീർക്കുക, കൊടുത്തു തീർക്കാൻ ശ്രമിക്കുക. കൂടുതൽ സമയം ഇരിക്കും തോറും അന്തരീക്ഷം ഓൾറെഡി തണുത്തിരിക്കുകയാണ്. ബാക്ടീരിയൽ ഏറ്റവും കൂടുതൽ കറങ്ങി നിൽക്കുന്ന സമയമാണ്. അല്ലെങ്കിൽ ആ ഇൻഫെക്ഷൻസ് പെട്ടെന്ന് വരും. പെട്ടെന്ന് തന്നെ ഭക്ഷണം കേടാവാനൊക്കെ സാധ്യത കൂടുതലാണ്, അത് ഓപ്പൺ എയറിൽ ഇരിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇതുപോലുള്ള വെറ്റ്നസ് ഉള്ള എല്ലാ ഭക്ഷണപദാർത്ഥങ്ങളും പരമാവധി വേഗം കൊടുത്തു തീർക്കാൻ ശ്രമിക്കുക. പുറത്ത് വെക്കുന്നത്, അതായത് മെഡിസിൻസ് ആണെങ്കിൽ പോലും ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂറിലും ഉള്ളിൽ മാറ്റിയിരിക്കണം. കൂടുതൽ നേരം വെക്കാൻ പാടില്ല വെള്ളത്തിൽ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഭക്ഷണപദാർത്ഥങ്ങളൊക്കെ കൂടുതൽ നേരം വെക്കാൻ പാടില്ല. അതൊക്കെ കേജ് ട്രയലൊക്കെ വീഴണമെങ്കിൽ കേജ് ട്രയൊക്കെ വൃത്തിയാക്കിയിട്ട് പരമാവധി ക്ലീനാക്കി വെക്കാൻ ശ്രമിക്കുക. അത് നനവില്ലാത്ത രീതിയിൽ സൂക്ഷിക്കാൻ ശ്രമിക്കുക. അങ്ങനെ തന്നെയാണ് ഈ മഴക്കാലത്ത് നമുക്ക് പ്രതിരോധിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ വളരെയധികം വാട്ടർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കുറച്ച് കുറവ് കൊടുക്കുക. അപ്പോൾ ഞാൻ കുക്കുംബർ കൊടുത്തു കൊനൂറിന്. ആ കൊനൂറ് അവർക്ക് ഈ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു ബെഡായതുകൊണ്ട് തന്നെ അവർക്ക് ആ കുക്കുംബർ കഴിച്ചുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളില്ല. ആ സമയം പിഞ്ചസ് വെറൈറ്റികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുക്കുംബറൊക്കെ ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ എന്താ പറയുക, അവരുടെ ബോഡി ടെമ്പറേച്ചർ ഡൗൺ ആക്കാനൊക്കെ അത് സഹായിക്കും. കാരണം കുക്കുംബർ ഓൾറെഡി തണുപ്പാണ്. ആ തണുപ്പുള്ള ഭക്ഷണം പിന്നെ കഴിക്കുമ്പോൾ ഹെൽത്ത് എന്താ പറയുക, ഓർഗൻസിനും മറ്റ് അവയവങ്ങൾക്കൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഭക്ഷണമാണ് കുക്കുംബർ. പക്ഷേ തണുപ്പ് സമയങ്ങളിൽ ഒന്നും കൂടി ഉള്ളിൽ ടെമ്പറേച്ചർ ഡൗൺ ആക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ അത് കൊടുക്കാനൊക്കെ കുറച്ച് ഒഴിവാക്കാൻ ശ്രമിക്കുക പരമാവധി. മഴക്കാലത്ത് പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, അടുത്ത പോയിന്റാണ് കേട്ടോ, പെറ്റ് ട്രാൻസ്പോർട്ടേഷനൊക്കെ ചെയ്യുമ്പോൾ മാക്സിമം ഫുൾ കേജ് കവർ ചെയ്തിടണം വെള്ളം കൊടുത്തു തന്നെയായിട്ട്. അതിൽ നമുക്ക് ഈ പറഞ്ഞ കുക്കുംബർ കാര്യങ്ങളൊക്കെ എത്ര കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഓപ്പൺ എയറിലാവുമ്പോഴാണ് പ്രശ്നം ബുദ്ധിമുട്ടുള്ള ഏറ്റവും കൂടുതൽ പറഞ്ഞത്. എപ്പോഴും ക്ലോസ് ആയിട്ടുള്ള ഏരിയകളിൽ പ്രശ്നങ്ങൾ കുറവായിരിക്കുന്നുണ്ടാവും. ഓപ്പൺ എയറുകളിൽ എപ്പോഴും ഈ പറഞ്ഞ തണുപ്പും കാറ്റും ചൂടും കാലാവസ്ഥ മാറുന്നതൊക്കെ ഇഷ്യൂസ് ആയിട്ട് വരാൻ സാധ്യതയില്ല. പക്ഷേ ആ സമയത്ത് റെസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ബേഡുകൾ, നല്ല ഇമ്മ്യൂണിറ്റി കൂടി പിടിച്ച് നിൽക്കുന്ന ബേഡുകൾ ഏത് കാലാവസ്ഥയിലും എങ്ങനെ ഇട്ടാലും കുഴപ്പമുണ്ടാവില്ല. കാരണം അവർ അത്രയും നല്ല ഇമ്മ്യൂണിറ്റി പവറിലൂടെ ഇരിക്കുന്ന ബേഡായിരിക്കും. അങ്ങനത്തെ ബേഡുകൾ കിട്ടണമെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ നോക്കേണ്ട കാര്യമില്ല. ഇപ്പം ഞാനിവിടെ മൊത്തത്തിൽ നോക്കിയാൽ മനസ്സിലാവും. ഞാൻ അങ്ങനെ എല്ലാ ഏരിയയും കവർ ചെയ്തിട്ടില്ല. ഞാൻ ആ ഒരു വെള്ളം അടിക്കുന്ന ഏരിയ മാത്രം കവർ ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാ ഏരിയയും ഓപ്പൺ ആയിട്ട് കിടക്കണം. നമ്മൾ അതേപോലെയാണ് ഭക്ഷണവും ഫുഡും വെള്ളവും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ആ ബേഡുകൾ ഇങ്ങനെ നിൽക്കാനുള്ള ഒരു മെയിൻ കാരണം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആൾക്കാരും വ്യൂവേഴ്സിനോടും ബേഡുകൾ വാങ്ങിയിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവും ഈ ബേഡിൻ്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന്. അത്രയും ഹെൽത്ത് മെയിൻ്റെനൻസ് കൊണ്ട് പരമാവധി ചെയ്തുകൊണ്ടിരിക്കുന്നത്. വർക്കുകൾ ഇപ്പോഴും പെൻഡിങ് കിടക്കുന്നുണ്ട്, ഒരുപാട് വർക്കുകൾ ഇനിയും നടക്കാണ്ട്. ഇങ്ങനെയാണ് മഴക്കാലത്ത് മെയിനായിട്ട് വരുന്ന കുറേ കാര്യങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ വെള്ളം എപ്പോഴും പ്യൂർ ക്ലീൻ ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. തീറ്റയും വെള്ളം, അതിൽ വെള്ളം എപ്പോഴും പരമാവധി നന്നായി ക്ലീൻ ആയിട്ടുള്ള പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുക്കാനും 2 തരം മാറ്റാൻ പറ്റുമെങ്കിൽ 2 തരം മാറ്റി കൊടുക്കാനൊക്കെ ശ്രമിക്കുക. അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ. ഈ പറഞ്ഞ പോലെ ഈ കേജ് ട്രയും കാര്യങ്ങളും കൂടും ഒന്നും തണുപ്പും അല്ലെങ്കിൽ എന്താ പറയുക വെറ്റായിട്ട് നനവില്ലാത്ത രീതിയിൽ വെക്കാതിരിക്കാൻ ശ്രമിക്കുക. പരമാവധി അങ്ങനെ ഒരു അവസ്ഥയ്ക്ക് വരാതിരിക്കാൻ ശ്രമിക്കുക. ഇതാണ് ഈ മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ കേട്ടോ. കാറ്റടിക്കുന്നുണ്ടെങ്കിൽ ആ ഏരിയ ഒക്കെ ക്ലോസ് ചെയ്യുക. അങ്ങനെ വന്നാൽ തന്നെ കുറേ മാറ്റങ്ങളുണ്ടാവും. വേറൊരു കാര്യം കാണിച്ചിട്ടാ, ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിലിരിക്കുന്ന ആ ചൂട് കിട്ടിയിട്ട് ഉഷാറായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന കിളി ഷൂട്ട് ചെയ്യാനായിട്ട് നമ്മൾ കൂട് തുറന്നപ്പോൾ പുറത്തേക്ക് പോയി. ഗോൾഡ് വിങ് ആണ് ഇരിക്കുന്നത് താഴെ ആണോ ഓക്കെ. അപ്പോൾ അവരൊക്കെ ഉഷാറായി ആ ബേഡ്. ഇപ്പോൾ തന്നെ ഞാൻ പിടിക്കാനായിട്ട് 2 വട്ടമായി നടക്കണു. 2 റൗണ്ട് ഇപ്പോൾ ടെറസിൻ്റെ മുകളിൽ പറഞ്ഞു കേട്ടോ. ഒരു രക്ഷയില്ല. 2 റൗണ്ട് ഞാൻ ടെറസിൻ്റെ മുകളിൽ നടന്നു കേട്ടോ. കൈ കൊണ്ട് പിടിക്കാൻ പോയിട്ടാണ്, വയ്യാണ്ടിരിക്കുന്ന കളിയല്ലേ. നെറ്റ് കൊണ്ട് 10 ഉണ്ടാച്ചിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ നടക്കണേ. പക്ഷേ അവൻ നമ്മളെന്നെ പിടി തരുന്നില്ല. അത്ര ഉഷാറായി ബേഡ്. ഒരു ആ ട്രീറ്റ്മെൻറ്റ് സക്സസ്ഫുൾ ആണെന്നാണ് ഇതിൻ്റെ ഒരു അർത്ഥം അല്ലേ. കിട്ടി കണ്ട ഗോൾഡൻ വിങ് തന്നെയാണ്, ഫീമെയിൽ ഗോൾഡിനാണ്. കണ്ടാൽ പറയുമല്ലോ അസുഖം ഉണ്ടെന്ന്. ഇപ്പോൾ ഇതിന് ഒരു അസുഖമില്ല. ആൾ ഉഷാറായി കണ്ട. അടിവശമൊക്കെ നീറ്റ് ആൻഡ് ക്ലീനാണ്. ഒരു നനവോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമില്ലാന്ന്. അത്രയും നീറ്റ് ആൻഡ് ക്ലീനാണ്. ആൾ ഉഷാറായി. അതായത് ചെറിയ തണുപ്പടിച്ചപ്പോൾ ഒന്ന് വീക്കായി പോയതാ. നമ്മുടെ സുഹൃത്തിൻ്റെ ബേഡാണ്. തിരിച്ച് കൊണ്ടുവന്ന് കൊടുക്കണം ഞാൻ. കാരണം അത് വീക്കായി എന്നിട്ട് കൊണ്ടുവന്ന ബേഡാണ്. ഇപ്പോൾ നല്ല ഉഷാറായിട്ടിരിക്കുന്നു. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ എൻ്റെ പ്രൊസീജിയർ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിലേ ഒരു പ്രൊഡക്റ്റ് ഞാൻ കാണിച്ചില്ലേ, നമ്മുടെ സുഹൃത്ത് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. ആൾ അയച്ചു തന്നിട്ടുണ്ട്. ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ പണ്ട് അവരുടെ പ്രൊഡക്റ്റ് ഇപ്പോഴല്ല, കുറച്ച് കാലം മുമ്പ് ഉപയോഗിച്ചിരുന്നു. മറ്റേ പ്രൊഡക്റ്റുകൾ വാങ്ങി അത് കഴിയണ വരെ
ഞാൻ പിന്നെ വേറെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാറില്ല. ഒരു ബ്രാൻഡ് ഉപയോഗിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ആ ബ്രാൻഡ് മാത്രം ഉപയോഗിക്കാറുള്ളൂ. അത് കഴിഞ്ഞാൽ ആ ബ്രാൻഡ് ഉപയോഗിക്കും. അത് അത്രയും മോശമാണെങ്കിൽ മാത്രം മാറ്റാറുള്ളൂ. അപ്പോൾ ഇപ്പോൾ എൻ്റെ സുഹൃത്ത് എനിക്ക് ആ പ്രൊഡക്റ്റ് അയച്ചു തന്നിട്ട് 2 ആഴ്ച അയച്ചു തന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് എൻ്റെ കാണിക്കാനായിട്ട് പറ്റിയില്ല. കാൽസ്യത്തിൻ്റെയും പ്രോബയോട്ടിക്കിൻ്റെയും പ്രൊഡക്ട്സ് ആണെന്നാണ് എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ആ പ്രൊഡക്ട്സ് എന്താണെന്നുള്ളത് കാണിക്കാം. ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ബ്രീഡർമാർക്ക് വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് വില കുറഞ്ഞ നല്ലൊരു ബ്രാൻഡഡ് പ്രൊഡക്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പ്രൊഡക്റ്റ് എന്താണെന്ന് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഈ കാണുന്ന കേട്ടോ പ്രൊഡക്റ്റ് ഇതിൽ 2 ഐറ്റംസ് ഉണ്ട്. വളരെ ചെറിയ ഗ്രാമിൻ്റെ ബോട്ടിൽസാണ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള എമൗണ്ട് നമുക്ക് കൊടുത്താൽ മതിയായിരിക്കും. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. അത് കട്ട് ചെയ്തിട്ടില്ല ഇതുവരെ. ഞാനിത് ഉള്ള കാര്യം പറയാൻ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഇപ്പോൾ ഈ ഒരു ബ്രാൻഡിൻ്റെ കാൽസ്യത്തിൻ്റെ 2 പണ്ടേ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് കുറച്ച് കാലമായിട്ട് ഉപയോഗിച്ചിട്ടില്ല. നല്ല സാധനം അന്നേക്ക് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. എൻ്റെ 2-3 സുഹൃത്തുക്കൾ ഞാൻ സജസ്റ്റ് ചെയ്ത് കൊടുത്തിരുന്നു. അവർ നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കുഴപ്പമില്ലാതാണ് പറഞ്ഞു കേട്ടത്. അപ്പം ഇത് ഉള്ള കാര്യം നമ്മൾ ഓപ്പണായിട്ട് പറയാനുണ്ടോ. ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞിട്ടില്ല ഇതുവരെ. അത് കാരണം കൊണ്ട് നമ്മൾ ഉപയോഗിച്ചു എന്നാണ് പറയുന്നില്ല. ഇത് സെറ്റ് ഗൗട്ട് പ്രോബയോട്ടിക്കാണ് തോന്നുന്നു കേട്ടോ. പ്രോബയോട്ടിക്കാണ് ഒരു മെഡിസിൻ. ഇത് സെറ്റ് ഗാൾ എന്ന് പറഞ്ഞിട്ട് കാൽസ്യം സപ്ലിമെൻ്റ് ആണ് കേട്ടോ. ഇത് 2 പ്രൊഡക്റ്റാണ് നമുക്ക് ഇന്ന് അയച്ചു തന്നിട്ടുള്ളത്. ഇതിൽ ഈ കാൽസ്യം സപ്ലിമെൻ്റ് വന്നിട്ട് ഏകദേശം എത്ര ഗ്രാമുണ്ട്? ഗ്രാം വേണമല്ലോ. ജൂൺ 24 മീൻസ് 2024 വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡേറ്റ് ഉള്ള കേട്ടോ. അത്യാവശ്യം 3 വർഷം വരെ ഇതിന് പീരീഡ് ഉണ്ട്. ഈ ബോട്ടിൽ 100 ഗ്രാമിൻ്റെ ബോട്ടിലാണ്. ഇത് 50 ഗ്രാമിൻ്റെ ബോട്ടിലാണ് കേട്ടോ. പ്രീബയോട്ടിക് 50 ഗ്രാമാണ് വരുന്നത്. ഇത് 100 ഗ്രാമിൻ്റെ കാൽസ്യം. ഈ 2 മെഡിസിൻസാണ് ഇപ്പോൾ തന്നിട്ടുള്ളത്. വെട്രീന എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ് ഇവർ വരുന്നത്. അതിൽ സെറ്റ് ഗാൾ എന്ന് പറഞ്ഞാണ് കാൽസ്യം സപ്ലിമെൻ്റ് വരുന്നത്. സെറ്റ് ഗാൾ വാട്ടർ സോൾബിളാണ്. അതായത് വെള്ളത്തിലിട്ട് നമുക്ക് അലിയിച്ച് കൊടുക്കാൻ പറ്റുന്ന സപ്ലിമെൻ്റാണ് കേട്ടോ നമ്മുടെ ഈ കാൽസ്യം സപ്ലിമെൻ്റ് വരുന്നത്. ഇതിൽ കാൽസ്യം 7.2% കാൽസ്യം തന്നെ. അത്രയും നല്ല രീതിയിൽ കാൽസ്യം ശരീരത്തിൽ കയറും. അതുപോലെ തന്നെ ഈ വെട്രീനിയ എന്ന് പറഞ്ഞ കമ്പനി തന്നെയാണ് ഈ സെറ്റ് ഗട്ട് എന്ന് പറഞ്ഞ ഒപ്റ്റിമൈസ് ഗോട്ട് ഹെൽത്ത്, അതായത് പ്രോബയോട്ടിക്കാണ്. ബേഡുകളുടെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് കൊടുക്കാൻ പറ്റിയ ഏറ്റവും സൂപ്പറായിട്ടുള്ള മെഡിസിൻ കേട്ടോ. അതായത് ഇതിൻ്റെയൊക്കെ വില എന്ന് പറയുന്നത് ചെറിയ എമൗണ്ട് വരുന്നുള്ളൂ. ഒരു 1000 രൂപയ്ക്കുള്ളിലൊക്കെ നമുക്ക് ഈ 2 ബോട്ടിലും വാങ്ങാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത വരുന്നത്. വില കുറവുണ്ട്. അതുപോലെ തന്നെ കാൽസ്യം സപ്ലിമെൻ്റ് എന്ന് പറയുന്നത് നമ്മൾ പൊതുവെ കൊടുക്കാറുള്ള അറിയാലോ, എക്സെല്ല് എല്ലുകൾ മുട്ടയുന്ന സമയങ്ങളിൽ കാൽസ്യത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് ശരീരത്തിൽ വേണം. അവരുടെ ശരീരത്തിലെ എല്ലുകളുടെ ബലം നിലനിൽക്കാനും അതുപോലെ തന്നെ ഇടുന്ന എഗ്ഗിനൊക്കെ അതിൻ്റെ തുണ്ടുകൾക്കൊക്കെ നല്ല കനം വയ്ക്കാനും അതിൻ്റെ ഡെഫിഷ്യൻസി കുറയ്ക്കാനൊക്കെയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. കാൽസ്യത്തിൻ്റെ ആവശ്യകത മെയിനായിട്ട് അതൊക്കെയാണ് വരുന്നത്. അതുപോലെ കാൽസ്യത്തിൻ്റെ അത്യാവശ്യം അളവുണ്ടെങ്കിൽ തന്നെയാണ് ശരീരത്തിലെ എല്ലാ തൂവലുകൾക്കായാലും എല്ലുകൾക്കായാലും കൊക്കുകൾക്കായാലും അതിന് ബീക്കുകൾക്കൊക്കെ വളർച്ചയും കാര്യങ്ങളൊക്കെ സന്തുലിതമായിട്ട് മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ അതിനാണ് കാൽസ്യം സപ്ലിമെൻ്റ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ പ്രോബയോട്ടിക് എന്ന് പറഞ്ഞാൽ ഈ ഒരു ചെറിയൊരു മെഡിസിൻ, ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ സ്ട്രെസ് ആയിട്ടുള്ള ബേഡുകളുടെ സ്ട്രെസ് റിലീഫിന് ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. അതിന് ട്രാൻസ്പോർട്ടേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ അപ്പോൾ എൻ്റെ എന്തെങ്കിലും ബേഡിനെ വാങ്ങി മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അതിന് ട്രാവലിംഗ് വേദിയിൽ നിന്നിട്ട് അതിന് ട്രാവൽ ചെയ്തിട്ടായാലും വല്ല സ്ട്രെസ് കാര്യങ്ങൾ ഒഴിവാക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് മെഡിസിൻ ഇതാണ്. ഇപ്പോൾ നിലയിൽ കൊടുക്കാൻ പറ്റുന്നത് അതായത് ചെറിയ എമൗണ്ടിൽ കിട്ടുന്ന മെഡിസിനുകളിൽ വൺ ഓഫ് ദ ബെസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതിൻ്റെ സുഹൃത്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. അവരുടെ ഒരു അഭിപ്രായത്തിലാണ് ഞാൻ ഈ സാധനം സജസ്റ്റ് ചെയ്യുന്നത്. അത് ഞാൻ പേഴ്സണലായിട്ട് ഉപയോഗിച്ചിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എനിക്കില്ല. ഈ കാൽ സപ്ലിമെൻ്റ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, ഇത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അഭിപ്രായങ്ങൾ കേട്ടിട്ടുള്ള ആ അഭിപ്രായത്തിൻ്റെ പേരാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെ പ്രോബയോട്ടിക് അല്ലെങ്കിൽ പ്രീബയോട്ടിക് എന്ന് പറഞ്ഞ ഈ ഐറ്റംസ് കൊടുക്കുമ്പോൾ ഈ ഡീവോമിങ് ചെയ്തിട്ടുള്ള സമയങ്ങളിൽ ആ ഡീവോമിങ് ചെയ്ത് കഴിയുന്നതിന് മുമ്പും ശേഷവും ഈ മെഡിസിൻസ് കൊടുത്തു കഴിഞ്ഞാൽ ബേഡിൻ്റെ ഹെൽത്ത് പൂർണ്ണമായിട്ടും നിലനിൽക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വല്ല അസുഖങ്ങളോ കാര്യങ്ങളൊക്കെ ഇട്ട് ആൻറ്റിബയോട്ടിക് ഒക്കെ നമ്മൾ സപ്ലൈ ചെയ്യും. ബേഡുകൾക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ആ ആൻറ്റിബയോട്ടിക് കൊടുത്തു കഴിഞ്ഞാലും ഈ മെഡിസിൻസ് ഈ പ്രീബയോട്ടിക് അല്ലെങ്കിൽ പ്രോബയോട്ടിക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും ഇവരുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനൊക്കെ നല്ലതാണ്. അതായത് ശരീരത്തിൽ ആരോഗ്യപരമായിട്ടുള്ള ബാക്ടീരിയകളെ കൾച്ചർ ചെയ്തെടുക്കുക എന്നുള്ളൊരു സംഭവമാണ് ഈ പ്രോബയോട്ടിക് കൊണ്ട് നമുക്ക് ഉദ്ദേശിക്കുന്നത്. അപ്പം ബേഡുകൾ എപ്പോഴും നല്ല രീതിയിൽ ഇമ്മ്യൂണിറ്റി ആയിട്ട് നല്ല ഹെൽത്തിൽ നിൽക്കാനായിട്ട് സഹായിക്കുന്ന ഒരു സപ്ലിമെൻ്റ് തന്നെയാണ് നമ്മുടെ ഈ വരുന്ന 2 ഐറ്റംസും നല്ലത് തന്നെയാണ്. ചെറിയ എമൗണ്ടിന് കിട്ടുന്നതാണ് ഏറ്റവും വലിയ സവിശേഷത. വലിയ എമൗണ്ടിന് കിട്ടുന്ന ബ്രാൻഡഡ് സാധനങ്ങളും ഇതിനുള്ളിലത്തെ കണ്ടൻ്റൊക്കെ സെയിം തന്നെയാണ്. അത് വേറൊരു വശമാണ്. പിന്നെ ബ്രാൻഡുകൾക്കും ഇമ്പോർട്ടഡ് മെഡിസിൻസിനും അതിനുള്ള മാറ്റങ്ങളും വിലയൊക്കെ ഉണ്ട്. അത് മോശമാണെന്നോ ഇത് സൂപ്പറാണെന്നോ അല്ല പറയണത്. രണ്ടും ഒരുപോലെ തന്നെയാണ്. നമ്മുടെ കപ്പാസിറ്റി അനുസരിച്ചുള്ള മെഡിസിൻസ് വാങ്ങാൻ ശ്രമിക്കുക. നമ്മൾ ഒരാൾ ചിലപ്പോൾ കയ്യിൽ നല്ല ഫണ്ടുള്ള ആളായിരിക്കാം,
കുറേ കിളികളുള്ള ആളായിരിക്കാം. അയാൾക്ക് ചിലപ്പോൾ ഏറ്റവും വില കൂടിയ ബ്രാൻഡഡ് മെഡിസിൻ ഉപയോഗിച്ച് കിളികളെ നോക്കാൻ പറ്റുമായിരിക്കും. അതേപോലെ സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തിക്ക് അതേപോലെ തന്നെ പിന്തുടരാമെന്ന് വെച്ചിട്ട് നമ്മൾ കടം കൊടുത്ത് വാങ്ങി ആ മെഡിസിൻസ് ഉപയോഗിച്ചിട്ട് ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിയിട്ട് ഇത്രയും കൊടുക്കാനുള്ളതൊരു ബാക്കി വേസ്റ്റായി പോവുക. അങ്ങനെയൊക്കെ വരേണ്ടതായിട്ടും ബെറ്റർ ചെറിയ വിലയ്ക്ക് അതേ കണ്ടന്റുള്ള സപ്ലിമെൻറ്റ് ഇഷ്ടംപോലെ മാർക്കറ്റിൽ കിട്ടാണ്ട് അതിൽ വൺ ഓഫ് ദ ബെസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഈ 2 മെഡിസിൻസ് ഇതും ഉപയോഗിക്കാം. നമുക്ക് അതേ ഗുണങ്ങൾ തന്നെ ഇതിൽ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ കപ്പാസിറ്റി അനുസരിച്ചുള്ള മെഡിസിൻസ് വാങ്ങി ഉപയോഗിക്കാൻ ശ്രമിക്കുക. എല്ലാ ബ്രാൻഡുകളും ഒരേ കണ്ടന്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റോറേജ് ഒന്നും ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല കേട്ടോ. അത്യാവശ്യം നോർമൽ ടെമ്പറേച്ചറിൽ വെച്ച് കഴിഞ്ഞാൽ ഇരിക്കുന്നതാണ്. അപ്പം ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഏതാച്ചാലും വാങ്ങി ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഈ മെഡിസിൻസും വാങ്ങി ഉപയോഗിക്കാൻ ശ്രമിക്കുക കേട്ടോ. നല്ല മെഡിസിൻസ് തന്നെയാണ്, ഒരുപാട് പേര് സജസ്റ്റ് ചെയ്യുന്ന മെഡിസിൻ തന്നെയാണ്. ഈ സപ്ലിമെൻറ്റുകൾ മാക്സിമം ഞാൻ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. കാരണം വെച്ചാൽ എൻ്റെ മറ്റ് മെഡിസിൻ ഉപയോഗിക്കുന്നത് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കും. ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത് കേട്ടോ. ഇതേപോലെ തന്നെ നമ്മൾ വീഡിയോയിൽ പറയുന്നതാണ് എന്താണ് ഈ പ്രോഡക്റ്റ്സ് ഞാൻ ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് കിട്ടിയ റിസൾട്ട് കാര്യങ്ങളൊക്കെ. നമ്മുടെ ഒരുപാട് പേര് ഇത് ഉപയോഗിക്കുന്നതാണ്, അവർക്ക് നല്ല റിസൾട്ടാണ് ഞാൻ തന്നെ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ ടെൻഷൻ വേണ്ട ആർക്കും. നല്ല പ്രോഡക്റ്റ് തന്നെയാണ്. അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ബേർഡ്സ് കൂടെ കൊടുക്കാണ്ട്. ആ കൊടുക്കാനുള്ളത് ഔൾ ഫിഞ്ച്, ലോങ് ടൈൽ, അങ്ങനെ അക്രോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വെറൈറ്റി, ഗോൾഡിയൻസ്, യെല്ലോ ഗോൾഡിയൻ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമ്മളെ പെയിൻറ്റഡ് ഫിഞ്ച് എടുക്കുന്നുണ്ട്, സ്റ്റാർ ഫിഞ്ച് എടുക്കുന്നുണ്ട്, അതിൻ്റെ ബ്ലൂ ഫേസ് എടുക്കുന്നുണ്ട്, ഇതെവിടെ യെല്ലോ പാരറ്റ് എടുക്കുന്നുണ്ട്. യെല്ലോ പാരറ്റ് 3 പേരോളം കൊടുക്കുന്നുണ്ട് കൊടുക്കാനായിട്ട്. അതുപോലെ ഇവിടെ ആൽബിനോ കട്ട്റോട്ടിൻ്റെ സ്പ്ലിറ്റ് ബേർഡ് കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആൽബിനോ കട്ട്റോട്ടിനാണെങ്കിൽ നമുക്ക് കാണിച്ചാൽ അവിടെ കിടക്കുന്നുണ്ട് വേറെ. അതുപോലെ തന്നെ കാനറീസ് ഇത് നിലവിൽ 2 പേർ കൂടി ഉണ്ട്. 3 പേരായിരുന്നു കഴിഞ്ഞ വെച്ചാൽ തന്നെ ഇപ്പോൾ 2 പേരെ കൊടുക്കാനുള്ളൂ. അപ്പോൾ കാനറീസ് ഇവിടെ ഒരു പേര് കിടക്കണേട്ടാ, അവിടെ ഒരു പേര് എടുക്കുന്നുണ്ട്, നല്ലൊരു പേര് കാനറിയാണ് കിടക്കണേട്ടാ, ഇതേ കിടക്കുന്നു. അപ്പോൾ ഈ കാനറിയുടെ ഒരു DNA പേര് നല്ലൊരു പേരുണ്ട്. അതുപോലെ മറ്റൊരു പേര് ഇപ്പുറത്ത് കിടക്കുന്നുണ്ട് കേട്ടോ, ഇതായിരിക്കും ഈ പേര്. 2 പേര് കാനറീസ് കൂടി നിലവിൽ കൊടുക്കാണ്ട്. അതുപോലെ പെയിൻറ്റഡ് ഫിഞ്ച് ഒരു പേര് സെയിൽ ചെയ്താണ്, ബാലൻസ് ഉള്ള ഒരു പേര് കൂടിയാണ് കിടക്കുന്നത് കേട്ടോ. നല്ല പെയിൻറ്റഡ് ഫിഞ്ച്, നല്ല അഡൾട്ടായിട്ടുള്ളൊരു പേര് പെയിൻറ്റഡ് ഫിഞ്ച്. അതുപോലെ പാരറ്റ് ഫിഞ്ചിൻ്റെ ബ്ലൂ ഫേസ് എടുക്കുന്നുണ്ട്. വൈറ്റ് ലോങ് ടൈൽ ഫിഞ്ചസ് ഉണ്ട് ഒരുപാട്, ഒരു 5-6 പീസ് ഉണ്ട്. വൈറ്റ് ലോങ് ടൈൽ, വൈറ്റ് ക്രസ്റ്റഡ് ബംഗാളി ഉണ്ട്, വൈറ്റ് ബംഗാളി ഉണ്ട്. അതുപോലെ ഇവിടെ തൊട്ടിപ്പുറത്ത് ആൽബിനോ കട്ട്റൂട്ട് നമ്മൾ നേരത്തെ കഴിഞ്ഞ ആഴ്ച വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ സെയിം സാധനം തന്നെ ഇതേ കിടക്കുന്നു കേട്ടോ. ആൽബിനോ കട്ട്റൂട്ട്, ആ വൈറ്റ് ബേർഡ് അല്ല, ഓറഞ്ച് ത്രോട്ട് ആൽബിനോ കട്ട്റൂട്ട്. അതുപോലെ പാരറ്റ് ഫിഞ്ചുകളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബ്ലൂ ഫേസ് പാരറ്റ് ഫിഞ്ച് ഉണ്ട്, സീ ഗ്രീൻ ഉണ്ട്, അതുപോലെ റെഡ് ഫേസ് പാരറ്റ് ഫിഞ്ച് ഉണ്ട്, മാസ്ക് ഫിഞ്ചിൻ്റെ ഒരു മെയിൽ കിടക്കുന്നുണ്ട് കൊടുക്കാൻ. ഇത് കുറച്ച് എന്താ പറയുക കോസ്റ്റ്ലി ആയിട്ടുള്ള ബേർഡുകളാണ്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പാർസൺ ഫിഞ്ച് കിടക്കുന്നുണ്ട്, അതിൻ്റെ വൈറ്റ് കിടക്കുന്നുണ്ട്, ഗ്രേ കിടക്കുന്നുണ്ട്, ഗ്രേ ഡയമണ്ട് ഫാറ്റ് കിടക്കുന്നുണ്ട്. പിന്നെ ഗോൾഡിയൻസിൽ പിന്നെയും ഒരു 15 പേരോളം ഗോൾഡിയൻസ് പുതിയത് വന്നിട്ടുണ്ട്. അതൊക്കെ ഗോൾഡിയൻസ് ആണ്. ഗോൾഡിൻ്റെ മെയിലുകളാണ് ഈ കണ്ടതൊക്കെ, താഴെ ഫീമെയിലുകളുണ്ട് കേട്ടോ. 15 പേരോളം ഗോൾഡിയൻസ് ഉണ്ട്, ഏറ്റവും കുറവ് വേണ്ട. ഇതൊക്കെ ഫീമെയിലാണ്, താഴെയുള്ളതൊക്കെ ഫീമെയിലുകളാണ്. അതുപോലെ തന്നെ ഇനിയുള്ളത് ലോങ് ടൈൽ ഫിഞ്ചുകളുണ്ടാവും. ലോങ് ടൈൽ DNA അടിച്ചിട്ടുള്ള ലോങ് ടൈൽ ഫിഞ്ച് കിടക്കുന്നുണ്ട്. DNA പേരുകളുണ്ട് കിടക്കുന്നത്. DNA എടുത്ത ബേർഡുകളുണ്ട്, DNA ഇല്ലാത്തതുണ്ട്, 2 മിക്സ് ആയിട്ടുണ്ട്. 2 തരാം നമുക്ക്, DNA ഉള്ള തരാം, DNA ഇല്ലാത്ത തരാടാ ലോങ് ടൈൽ. അപ്പോൾ അതിനനുസരിച്ച് റേറ്റിൽ വ്യത്യാസങ്ങളുണ്ടാവും, കുറവും കൂടുതലും വരും. ഡയമണ്ട് ഫാറ്റയിൽ കിടക്കുന്നു, ഔൾ ഫിഞ്ചസ് ഉണ്ട് ഇതിനുള്ളിൽ. ഇത്രയും വെറൈറ്റി ബേർഡുകളാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ കൊടുക്കാനായിട്ടിരിക്കുന്നത് കേട്ടോ. ഇത്രയും വെറൈറ്റി ബേർഡുകളുണ്ട് നിലവിൽ. അതല്ലാതെ കുറച്ച് വെറൈറ്റികൾ വേറെ ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് വരുമ്പോൾ ഞാൻ ഡീറ്റെയിൽസ് കാണിച്ചു തരാമെന്നായിരിക്കും. അതുപോലെ പിന്നത്തെ ഒരു വിശേഷം എന്ന് പറയാനായിട്ട് നമ്മുടെ പെയിൻറ്റിങ്ങിൻ്റെ ഒരു സെക്ഷൻ ഏരിയ പെയിൻറ്റിങ് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഒരു ഏരിയ സൈഡ് മൊത്തം പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡും ആ ഒരു സൈഡ് 2 സൈഡുകളാണ് ഇനി പെയിൻറ്റിങ് ബാക്കി ഉണ്ട്. അതാണ് ഇനി ഉള്ളൊരു വിശേഷം. അത് കഴിഞ്ഞിട്ട് ബാക്കി നമ്മൾ കേജ് അറേഞ്ച്മെൻറ്റും ബ്രീഡിങ്ങിലേക്കൊക്കെ ഇടും. അതൊക്കെ വൈകാതെ നമുക്ക് ഈ ചാനലിലൂടെ കാണാൻ പറ്റും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്താവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രൊഡക്റ്റ് എവിടെ നിന്നാണ് വാങ്ങാനുള്ള എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ അത് ആ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഹോം ഡെലിവറി അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ പോസ്റ്ററായിട്ട് അവർ അയച്ചു തരും. അപ്പോൾ അതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. അതുപോലെ നിങ്ങൾക്ക് ഈ വെറൈറ്റി വിട്ട വീടുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിനെ വാങ്ങാനായിട്ട് എൻ്റെ നമ്പറും ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ് കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.